അവസാനിച്ച് ഏതാണ്ട് വിന്ററൊക്കെ വന്നു തുടങ്ങി. അപ്പം നമ്മളിന്ന് പതുക്കെ ഓരോ ഫാമുകളൊക്കെ കാണാൻ പോവാണ്. ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ഒരു ഫാം സ്റ്റേ കാണാനാണ്. ഇതിൻ്റെ പേര് റാക് നാച്ചുർ ട്രഷേഴ്സ് എന്നാണ്. ഞങ്ങൾ അകത്തേക്കൊന്നും പോയിട്ടില്ല. ഇനി നമുക്ക് പോയിട്ട് ഇവിടുത്തെ റേറ്റ്, കാര്യങ്ങൾ, വിശേഷങ്ങളൊക്കെ കാണാം. മൊത്തത്തിലൊരു വെറൈറ്റി മണമൊക്കെ അടിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് റേറ്റ് നോക്കാം. ആദ്യം ഇവിടെ റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ വിസിറ്റ് ചെയ്യുന്നതിന് അഡൽസിന് 20ഉം കുട്ടികൾക്ക് 10 ദിർഹംസും ആണ്. ചൊവ്വാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളും 8 മണി മുതൽ 8 മണി വരെ ഇവിടെ വർക്കിംഗ് ആണ്. പിന്നെ ഇത് കൂടാണ്ട് ഇവിടെ ഫാം സ്റ്റേ ഉണ്ട്. സ്റ്റേയുടെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ചോദിച്ചിട്ട് കൺഫേം ചെയ്യണം. അത് സീസൺ അനുസരിച്ച് മാറുന്നതാണ്. ഇവിടെ ആദ്യമായി നമുക്ക് കാണാനുള്ളത് ഈ ഒരു ആൻറ്റിക് ഗാരേജ് ആണ്. ഇതൊരു വലിയൊരു സംഭവമായിട്ടൊന്നും തോന്നുന്നില്ല. ഇവിടെ ഒരു ആൻറ്റിക് കാർ ഉണ്ട്, പിന്നെ 1-2 മോട്ടോർ ബൈക്ക് പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത്ര തന്നെ ഉള്ളൂ ഇവിടെ കാണാൻ. അടുത്ത് നമ്മൾ മ്യൂസിയമാണ് കാണാൻ പോകുന്നത്. ഈ പോകുന്ന വഴിക്കുള്ള ഈ ഒരു എൻട്രൻസും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ കുപ്പി കൊണ്ടുള്ള ചെറിയ മരങ്ങളും കുറേ മയിലുകളുടെ പ്രതിമകളും ഒക്കെ കാണുന്നുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ആ ഏരിയ ഒക്കെ കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ളത് തന്നെയാണ്. ഇത് സംഭവം നല്ല അടിപൊളിയുണ്ട്. ഫുള്ളും മറ്റേ എന്താണ് പവിഴപ്പുറ്റില്ലേ, മേളിലോട്ട് നോക്കിയാലും താഴോട്ട് നോക്കിയാലും ഷെൽഫിലും ഒക്കെ നിറയെ വെച്ചിട്ടുണ്ട്. പലതരം ക്രിസ്റ്റലുകള്, കല്ലുകള്. ശരിക്കും ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ ഇതിന്റെ ഇത്രയും വിശാലമായ കളക്ഷനൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നത്തില്ല. അടിപൊളി സംഭവം. കാൽഷ്യറ്റ്, ആമത്തിസ്റ്റ്. എല്ലാം മുട്ടയുടെ ഷേപ്പുള്ള കല്ല് കുറേ ഉണ്ട് കേട്ടോ. ഒത്തിരി വെറൈറ്റി സംഭവങ്ങളുണ്ട് ഇവിടെ. ഇവിടെ നമുക്ക് മറ്റേ കടലിൽ കാണുന്ന സകല സാധനം ഉണ്ടെന്ന് തന്നെ പറയാം. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കണ്ടുപോകണം. ഇവിടെ കുറേ അനിമൽസ് ഇങ്ങനെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ തറയിൽ കുറേ ചെയ്തിട്ടുണ്ട്. അതുപോലെ സൈഡിൽ കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഒരു ലോഡ് സംഭവങ്ങളുണ്ട്. ഈ സൈഡ് ഫുള്ള് സുഗന്ധദ്രവ്യങ്ങളാണ്.
ഒരു അസ്ഥികൂടമുണ്ട്. സിറാമിക് അസ്ഥികൂടമാണ്, സിറാമിക്. അപ്പോൾ നമ്മൾ ഇനി കാണാൻ പോകുന്ന ഈ ഒരു ഏരിയ ആണ് റെയിൻ ഫോറസ്റ്റ്. അതുപോലെ തന്നെ ട്രഡീഷണൽ വില്ലേജ്, പിന്നെ പെറ്റ്സുകളുടെ കുറച്ച് ഏരിയ ഉണ്ട്. അവിടെ കുറച്ച് പിജൻസും ഡക്ക് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഒത്തിരി ഏരിയ ഒന്നുമില്ല, വളരെ ചെറിയ ചെറിയ ഏരിയാസാണ്. നമുക്ക് തന്നെ കണ്ട് പോകാവുന്നതേ ഉള്ളൂ. സോൾട്ട് കേവ്. ഇതിന്റെ റൂഫ് കണ്ടോ, മുഴുവൻ ഈ മറ്റേ ചുള്ളിക്കമ്പൊക്കെ പെറുക്കി വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ഏണി, കൊമ്പ്, കത്തി, നല്ല തണുപ്പില്ല. ഇതാണ് സോൾട്ട് കേവ്. ഇത് മൊത്തം മറ്റേ കല്ല്, ഇത് ഉപ്പുകല്ല്. ഇതൊക്കെ ഉപ്പുപാറയാണ്, ഉപ്പുപാറ കൊണ്ടുള്ള കേവാണ്. സോൾട്ട് കേവുകൾ നമ്മുടെ ബോഡിയിലുള്ള ടോക്സിൻസും അലർജിയും ഒക്കെ മാറുന്നതിന് നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് അത്യാവശ്യം നല്ല രസമുണ്ട്. ഇതിനകത്തൊരു ചെറിയ റൂമുണ്ട്, അവിടെ കുറച്ച് ആനിമൽ സ്കിന്നൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ നന്നായിട്ടൊരു ഇരുണ്ട ഏരിയ ആണ്, അപ്പോൾ അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. ഇനി നമ്മൾ പോകുന്നത് ആനിമൽസിൻ്റെ ഏരിയയിലേക്കാണ്. എല്ലാ അനിമൽസും ഉണ്ട് ഇവിടെ. എന്താണ്, ഫെസന്റ്, പ്രാവ്, കോഴി, പിന്നെ ആ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഫാം പോലെ കുറേ. പിന്നെ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഈ ക്ലേ പോട്ട് ഉണ്ടാക്കാം. ഇപ്പോൾ ആള് മണ്ണൊക്കെ സെറ്റാക്കി തരും നമുക്ക്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് പോട്ടാണോ വേണ്ടത് അത് ഉണ്ടാക്കി ആ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയിട്ട് അവിടെ വെക്കും. അത് കഴിഞ്ഞിട്ട് പോകാൻ നേരത്ത് നമുക്കത് തന്നും വിടും. 20 dirhams ആണ് ഇതിന് ചാർജ് വരുന്നത്. നമ്മൾ അനിമൽസിനെയൊക്കെ കണ്ടു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ ഹോം സ്റ്റേ ആണ്. 300 dirhams ആണ് ഒരു ദിവസത്തേക്ക്. ഒരു ക്യാബിനായിട്ടാണ് കിട്ടുക. 4 പേർക്കൊക്കെ സ്റ്റേ ചെയ്യാം. അപ്പോൾ ബാച്ചിലേഴ്സ് ആയിട്ടൊക്കെ വരികയാണെങ്കിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് തിരിച്ചു പോകാം. ഈ ഒരു ബ്രിഡ്ജ് കയറി അപ്പുറത്ത് പോയിട്ടാണ് നമുക്ക് ഹോം സ്റ്റേ ഒക്കെ കാണേണ്ടത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ നമുക്ക് ഏർമാടം സ്റ്റൈലിലെ ഒരു വ്യൂ പോയിന്റ് പോലെ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നമുക്കിങ്ങനെ ഈ ഒരു ഗ്രീനറിയൊക്കെ ഒന്ന് ആസ്വദിച്ചൊക്കെ പോവാം. പിന്നെ ഈ ബ്രിഡ്ജ് കാണാൻ നല്ല രസമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഡെക്കറേഷൻ പോലൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. രണ്ട് ആദിവാസികൾ കൊട്ടിക്കളിക്കുന്നു ഇവിടെ. ഇതാണ് നമ്മുടെ ഫാം ഹൗസ്. ഞങ്ങളിന്നിപ്പോൾ എന്തായാലും സ്റ്റേ ചെയ്യാനൊന്നും അല്ല വന്നിരിക്കുന്നത്, ജസ്റ്റ് ഒന്ന് കണ്ടുപോകാനാണ്. നല്ല തണുപ്പായിട്ട് ഒരു ദിവസം വരാമെന്നൊക്കെ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ രാത്രിയിലുള്ള വ്യൂ ഒക്കെ എടുത്തിട്ടിടാം. ഇവിടെ കൊണ്ടിരുന്ന രാത്രി നല്ല രസമാവും അല്ലേ. ഇതാണ് ഫാം സ്റ്റേ. ഈ ഒരു ക്യാബിനാണ് 300 dirhams ആണ് പറഞ്ഞത്. ഇങ്ങനത്തെ ഒരു ഹട്ടിൽ ഒരു 4 അല്ലെങ്കിൽ 5 പേർക്ക് കിടക്കാന്നാ പറഞ്ഞത്. പിന്നെ ടോയ്ലറ്റ് ഇതിനകത്തില്ല, സെപ്പറേറ്റ് പുറത്തേ ഉള്ളൂ. അതുപോലെ ഫുഡും ഒക്കെ വരുന്നവർ ഫുഡൊക്കെ മേടിച്ചിട്ട് വരണം. ഇവിടെ വേണമെങ്കിൽ ബാർബിക്യൂ ഒക്കെ ഇടാം, പക്ഷെ ഇതിനകത്ത് ഫുഡ് സപ്ലൈ ഒന്നുമില്ല. റൂം റെന്റ് മാത്രമാണ്. 300 ആണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് തോന്നുന്നു സീസൺ അനുസരിച്ച് കുറയും കൂടുകയൊക്കെ ചെയ്യുന്നു. മുന്നേ ഞങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ 200 പറഞ്ഞിരുന്നത്. ഇപ്പൊ ചോദിക്കുമ്പോൾ 300 പറഞ്ഞു. ഇതാണ് നമ്മുടെ ഹട്ട്. ഇതിന് 4 അല്ലെങ്കിൽ 5 പേർക്ക് സ്റ്റേ ചെയ്യാം. കോവിഡിന് ശേഷം ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ബെഡൊക്കെ അവരവർ കൊണ്ടുവരണം. മുന്നേ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാ പറഞ്ഞത്.
അപ്പോൾ നമ്മളിപ്പം സ്റ്റേ ചെയ്യാൻ വരുവാണെങ്കിൽ ഫുഡ് അതുപോലെ തന്നെ ബെഡ് പില്ലോ ഒക്കെ കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ അതൊക്കെ കൂടി നോക്കുമ്പോൾ 300 ദിർഹംസ് വർത്താണോ എന്ന് നമ്മൾ വന്നൊന്ന് താമസിച്ചാൽ നോക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ അതുപോലെ ഒരു പാർട്ടി ഹാള് പോലെ ഉണ്ട്. ഇവിടെ ഇത് നമുക്കിങ്ങനെ റെന്റിന് എടുത്തിട്ട് ഫുഡ് നമ്മൾ കൊണ്ടുവരണം എന്നേ ഉള്ളൂ. ഇതിൻ്റെ എൻട്രൻസ് നല്ല അടിപൊളിയാട്ടോ. കുറേ ചെടികളും മരങ്ങളും മറ്റു ചുരക്കൊക്കെ നമ്മുടെ ഫേവറേറ്റ് ഐറ്റമൊക്കെ ഇങ്ങനെ ഒരുപാട് കെട്ടി തൂക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഏരിയ ഫുൾ അവർ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സീസണായി വരുന്നേ ഉള്ളൂ. അപ്പം ഒന്നും ഡെക്കറേറ്റ് ചെയ്തിട്ടില്ല. ഈ കർട്ടനൊക്കെ റിമൂവ് ചെയ്ത് നല്ല അടിപൊളിയാക്കി തരുന്നതാണ് പറഞ്ഞത്. ഇതാണ് ടേബിളായിട്ട് യൂസ് ചെയ്യുക. നമ്മളിപ്പം ഫുഡൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ എല്ലാം ഇവിടെ സെറ്റ് ചെയ്യും. പിന്നെ അവർ ക്ലീൻ ആക്കിയൊക്കെ തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ചാർജ് വരുന്നത് ഈ ഏരിയയ്ക്ക് 100 ദിർഹംസ് പ്ലസ് ഓരോ ഗസ്റ്റിന് 15 ദിർഹംസ് വെച്ചിട്ട് അവർ ചാർജ് ചെയ്യുന്നത്. ഇങ്ങനെ റൂം പോലെ കൂടി ഉണ്ട് ഇവിടെ. സംഭവം അടിപൊളി കേട്ടോ. ഞങ്ങളുടെ പഴയ ഹട്ടിന്റെ വീഡിയോ കാണാത്തവരൊക്കെ കണ്ടോളൂ. ഞങ്ങൾ ഇതുപോലെ ഹട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഏകദേശം ഒരു സ്റ്റൈലിലുള്ള ഒരു വീടാണിത്. കുറച്ചുകൂടിയൊക്കെ ക്ലൈമറ്റ് ഒന്നുകൂടി ഇന്ന് തണുപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമാവും. ഇപ്പോഴും ഞങ്ങൾക്ക് ഇങ്ങനെ ചൂട് മാറിയിട്ടുള്ളൂ. ഭയങ്കരമായിട്ട് അങ്ങനെ തണുപ്പൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. അതിൻ്റെതായ ഒരു ക്ഷീണം നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഇച്ചിരി കൂടി കഴിഞ്ഞിട്ട് ഒരു നെക്സ്റ്റ് മന്ത് ലാസ്റ്റൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോഴേക്കും ഈ പച്ചപ്പൊക്കെ കുറച്ചുകൂടി ഒന്ന് നന്നായിട്ട് വരും. ഈ ഒരു ഇവന്റ് സ്പേസ് കുറച്ചുകൂടി ഇഷ്ടമായി. എന്താ ഈ ഒരു പന്തല് പോലെ ഇങ്ങനെ ഫുള്ള് പച്ചപ്പൊക്കെ ആയിട്ട്. പിന്നെ ഈ ഇവന്റ് സ്പേസ് എടുക്കുന്നവർക്ക് ആ ഏരിയ ഫുള്ളായിട്ട് യൂസ് ചെയ്യാം. അവിടെ ഇങ്ങനെ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. കുട്ടികൾക്കൊക്കെ അങ്ങോട്ട് കളിക്കാനും പോവാം. വേണമെങ്കിൽ വലിയവർക്ക് കൂടി ഇരിക്കുകയൊക്കെ ചെയ്യാം. ഇതൊരു സെപ്പറേറ്റ് കോമ്പൗണ്ട് പോലെയാണ് ചെയ്തിരിക്കുന്നത്. വരുന്നവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെക്സ്റ്റ് മന്ത് ലാസ്റ്റ് ആയിട്ട് വന്നാൽ മതി. എന്നാലും നമുക്ക് ആത്മാർത്ഥമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മളിങ്ങനെ ടയർഡായിട്ട് നിൽക്കുന്നത്. ഇവിടെ കുറേ കാക്ടസിൻ്റെ ഒക്കെ കുറച്ചിങ്ങനെ ഗാർഡൻ പോലെ പ്ലാൻ നഴ്സറി എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള വീഡിയോകളിൽ ഇതുപോലെ നമുക്ക് വിന്ററിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും പിന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.